വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടുന്ന നടപടി കേരളത്തിൽ മാത്രമല്ല രാജ്യത്തു തന്നെ അസാധാരണമാണ്. അതാണ് ഇപ്പോൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയിരിക്കുന്നത്. കേരള സർക്കാരിനെ അട്ടിമറിക്കാനുള്ള കൊട്ടേഷൻ ഗവർണർ നേരിട്ടെടുത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ആരോപിച്ചിരിക്കുന്നത്. ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവതുമായി ഗവർണർ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയും ഇടതുപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മത്സരിച്ച് ജയിക്കാൻ കഴിയാത്തവർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പിരിച്ചുവിട്ട് കേരളത്തിൽ ഗവർണർ ഭരണം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന ഗുരുതര ആരോപണവും ഇടതു കേന്ദ്രങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ നേരിടാൻ തന്നെയാണ് ഭരണപക്ഷത്തിന്റെ തീരുമാനം. ഇതുവരെ പൊതുചടങ്ങുകളിലോ വിമാനത്താവളങ്ങളിലോ വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന രീതിയാണ് ഗവർണർ തുടർന്നു വന്നിരുന്നത്. എന്നാൽ അദ്ദേഹം അപ്രതീക്ഷിതമായി വാർത്താ സമ്മേളനം വിളിച്ചത് സർക്കാരിനെ സംബന്ധിച്ച് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്ത് സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനാണ് ഗവർണർ വഴി സംഘപരിവാർ ശ്രമിക്കുന്നതെന്നാണ് സിപിഎം കേന്ദ്ര നേതാക്കളും കുറ്റപ്പെടുത്തുന്നത്. ഇതു സംബന്ധമായി ശക്തമായ പ്രചരണം നടത്താനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഗവർണറുടെ പത്രസമ്മേളനത്തിലൂടെ വ്യക്തമായ മറ്റൊരു കാര്യം പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണറുടെ താൽപര്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷിനെതിരെ ഗവർണർ ഉയർത്തിയ ആരോപണമാണ് വളരെ മുൻപ് തന്നെ രാഗേഷിനോട് ഗവർണർക്ക് ശത്രുതയുണ്ടായിരുന്നു എന്നതിന് തെളിവ്. ചരിത്ര കോൺഗ്രസിൽ തനിക്കെതിരെ നടന്നത് പ്രതിഷേധമല്ലെന്നും ആക്രമണം ആണെന്നുമാണ് ഗവർണർ വാദിക്കുന്നത്. തടയാൻ നോക്കിയ പോലീസിനെ അന്നു തടഞ്ഞത് കെ കെ രാഗേഷാണെന്ന് പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ കണ്ണൂർ സർവകലാശാലയിലെ നിയമനത്തിനെതിരായ ഗവർണറുടെ നിലപാടിനെയും പ്രതികാര നടപടിയായി തന്നെ വിലയിരുത്തേണ്ടി വരും. കണ്ണൂർ വിസിക്കെതിരായ ഗവർണറുടെ നിലപാടും ചരിത്ര കോൺഗ്രസ് വേദിയിൽ നിന്നും ഉയർന്ന പകയിൽ നിന്നും ഉണ്ടായതാണെന്ന സംശയവും വ്യാപകമായി കഴിഞ്ഞു. പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് വിസിക്കെതിരെ ഷോക്കോസ് നോട്ടീസ് ആണ് ഗവർണർ നൽകിയിരിക്കുന്നത്. പക മനസ്സിൽ വെച്ച് അവസരം കിട്ടുമ്പോൾ പ്രയോഗിക്കുന്ന രണ്ടാംകിട രാഷ്ട്രീയക്കാരന്റെ നിലവാരത്തിലേക്കാണ് ഗവർണർ നീങ്ങിയിരിക്കുന്നതെന്ന വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ടും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നത്. ചരിത്ര കോൺഗ്രസിൽ നടന്നത് സ്വമേധയാ കേസെടുക്കേണ്ട സംഭവമാണെന്നും ഐ പി സി പ്രകാരം ശിക്ഷിക്കപ്പെടണമെന്നും പറയുന്ന ഗവർണർ എന്തുകൊണ്ടാണ് ഇക്കാര്യം മുൻപ് പറയാതിരുന്നത് എന്നതിനും വ്യക്തമായ മറുപടി ലഭിക്കേണ്ടതുണ്ട്. 2019 ഡിസംബറിലാണ് കണ്ണൂർ സർവകലാശാലയിൽ ചരിത്ര കോൺഗ്രസ് നടന്നത്. അതായത് ഗവർണർക്കെതിരായ പ്രതിഷേധം നടന്ന് 3 വർഷം പൂർത്തിയാകാതായപ്പോൾ മാത്രമാണ് ഗവർണർക്ക് വെളിപാട് ഉണ്ടായിരിക്കുന്നത് എന്നത് വ്യക്തം. വല്ലാത്തൊരു വെളിപാട് തന്നെയാണിത്. ഇനി ഗവർണറുടെ ആരോപണം പരിശോധിച്ചാൽ അതും യുക്തിക്ക് നിരക്കുന്നതല്ല. ചരിത്ര കോൺഗ്രസിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗം മാറ്റിവെച്ച ഗവർണർ പൗരത്വ നിയമത്തെ അനുകൂലിച്ച് രാഷ്ട്രീയ പ്രസംഗം തുടങ്ങിയപ്പോഴാണ് പ്രതിഷേധവും അരങ്ങേറിയിരുന്നത്. മൗലാന അബ്ദുൽ കലാം ആസാദിനെ ഗവർണർ തെറ്റായി ഉദ്ധരിച്ചതിനെതിരെയാണ് ചടങ്ങിൽ അധ്യക്ഷനായ ചരിത്രകാരൻ ഇർഫാൻ ഹബീബ് പ്രതികരിച്ചിരുന്നത്. തുടർന്ന് സദസ്സിലുണ്ടായിരുന്ന പ്രതിനിധികളിൽ ചിലരും എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിക്കുകയാണ് ഉണ്ടായത്. പ്രതിനിധികൾ കയ്യിലുണ്ടായിരുന്ന പുസ്തകത്തിലെ പേപ്പർ കീറിയെടുത്ത് പ്രതിഷേധം എഴുതി ഉയർത്തിക്കാട്ടുന്ന ദൃശ്യങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഗവർണർ ആരോപിക്കുന്ന ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ പ്രതിനിധികൾ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലക്കാർഡുകളുമായിരുന്നു എത്തുമായിരുന്നത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ബഹളത്തെ ആക്രമണമായി ചിത്രീകരിക്കുന്നതും തെറ്റാണ്. വിയോജിക്കാനുള്ള അവകാശവും ജനാധിപത്യത്തിലുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ യു പി അല്ല ഇത്, കേരളമാണ്. പ്രതികരണ ശേഷിയുള്ള ജനതയുടെ നാടാണിത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ലക്ഷക്കണക്കിന് ജനങ്ങളെ അണിനിരത്തി മനുഷ്യ ശൃംഖല തീർത്തതും ഈ നാട്ടിലാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് ആദ്യമായി നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചതും ഇടതുപക്ഷ കേരളമാണ്. ആ കേരളത്തിൽ പൗരത്വ നിയമ ഭേദഗതിയെ ന്യായീകരിക്കാൻ ഗവർണർ ശ്രമിച്ചാലും പ്രതിഷേധം സ്വാഭാവികമാണ്. പ്രതിഷേധം മനഃപൂർവ്വം ഉണ്ടാക്കിച്ച് കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്താനാണ് ഗവർണർ അന്ന് ശ്രമിച്ചിരുന്നത്. ഏത് സർക്കാരിന്റെ പോലീസ് ആണെങ്കിലും ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ തടയാൻ കഴിയുകയില്ല. അതിന് രാഗേഷ് ഇടപെട്ടാലും ഇല്ലെങ്കിലും നടക്കേണ്ട പ്രതിഷേധം നടക്കും. ആരെങ്കിലും പ്രതിഷേധിക്കേണ്ട എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കുന്ന ജനതയല്ല ഇവിടെയുള്ളത്. മാത്രമല്ല ഇങ്ങനെ പ്രതിഷേധിക്കുന്നവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാൻ തുടങ്ങിയാൽ ഇവിടെ ജയിലുകൾ അതിന് തികയാതെ വരികയും ചെയ്യും. ആരും ഇവിടെ ആരെയും അക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല. കയ്യിലുണ്ടായിരുന്ന കടലാസ് പ്രതിഷേധം എന്നെഴുതി ഉയർത്തിക്കാട്ടിയാൽ അതൊരിക്കലും ആക്രമണമാവുകയുമില്ല. പോലീസ് ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന തർക്കങ്ങളെ സംഘർഷമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതും വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. അതുപോലെ തന്നെ കണ്ണൂർ വി സി നിയമനത്തിലും ഗവർണർ പറയുന്നത് മലർന്നുകിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. വി സി നിയമനം നടത്തിയത് ഗവർണറാണ്, അതല്ലാതെ മുഖ്യമന്ത്രിയല്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തോട്, അതായത് സർക്കാർ നിർദ്ദേശത്തോട് എതിർപ്പുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഫയലിലാണ് ഗവർണർ അത് കാണിക്കേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ നിയമനം നൽകിയ ശേഷം അത് വിവാദമാക്കാൻ ശ്രമിക്കുന്നത് ഗവർണറുടെ പദവിക്ക് യോജിച്ച ഏർപ്പാടല്ല. ഒരു പത്രസമ്മേളനം കൊണ്ട് ഒലിച്ചു പോകുന്നതല്ല കേരളത്തിലെ ജനാധിപത്യ ഭരണകൂടമെന്നതും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഓർക്കുന്നത് നല്ലതായിരിക്കും.